ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തോരനാണ്. ക്യാരറ്റും വഴുതനങ്ങയും വെച്ചിട്ടുള്ള ഒരു തോരൻ. ഞാൻ ആദ്യമായിട്ടാണ് ഈ തോരൻ ഉണ്ടാക്കുന്നത്. നിങ്ങളാരെങ്കിലും ഈ തോരൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാക്കുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടിയതിനു ശേഷം ഒരു പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നു. പച്ചമുളക് ഇല്ലെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ നേരിയതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. കൂടെ തന്നെ ഒരു വഴുതനങ്ങ നീളത്തിൽ അരിഞ്ഞതും ഒരു സവാള നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നു. വഴുതനങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വെന്ത് കിട്ടണമെങ്കിൽ ക്യാരറ്റ് വളരെ തിന്നായി വേണം അരിയാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യുക. ഒട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് തുറന്ന് നോക്കാം. ക്യാരറ്റും വഴുതനങ്ങയും ഒക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്, പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. ഇത് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ തീർച്ചയായും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.